ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കടിഞ്ഞാണിലെ കുതിച്ച ടീമിന്ത്യയെ ഇൻഡോറിൽ തളച്ചിരിക്കുകയാണ് സ്റ്റീവ് സ്മിത്തിന്റെ ഓസ്ട്രേലിയ. ആദ്യ രണ്ട് ടെസ്റ്റുകളിലും മൂന്ന് ദിവസം കൊണ്ട് ജയിച്ച ഇന്ത്യയോട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ജയിച്ചാണ് ഓസ്ട്രേലിയ കണക്ക് തീർത്തത്. ഇതോടെ നാല് മത്സരങ്ങളുടെ പരമ്പര ഓസ്ട്രേലിയ 2-1 ചെയ്തു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ 9 മുതലാണ് അവസാന ടെസ്റ്റ്. ഇൻഡോറിലെ കഴിഞ്ഞ ടെസ്റ്റ് ഇന്ത്യയെ പല പാഠങ്ങളും പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് ഉൾക്കൊണ്ട് മെച്ചപ്പെടുത്തിയാൽ മാത്രമേ ഇന്ത്യക്ക് അടുത്ത ടെസ്റ്റിൽ വിജയിക്കാൻ സാധിക്കൂ. നാലാം ടെസ്റ്റിൽ ജയിക്കുന്നതിനു വേണ്ടി ഇന്ത്യ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാറ്റിംഗ് നിരയുടെ പ്രകടനം ഇന്ത്യക്ക് അടുത്ത ടെസ്റ്റിൽ മെച്ചപ്പെടുത്താതെ രക്ഷയില്ല. വിദേശ പിച്ചുകളിലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ദയനീയ പ്രകടനത്തിന്റെ കാരണം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നാട്ടിൽ തങ്ങൾക്ക് ഏറ്റവും പരിചിതമായ സാഹചര്യങ്ങളിൽ പോലും ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്നടിയുകയാണ്. ബാറ്റിംഗിൽ ടോപ്പ് ഫൈവിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. കെ എൽ രാഹുലിന് പകരം കഴിഞ്ഞ ടെസ്റ്റിൽ ശുഭ്മൻ ഗില്ലിനെ ടീമിലേക്ക് കൊണ്ടുവന്നെങ്കിലും ബാറ്റിംഗിൽ തിളങ്ങാനായില്ല. ചേതേശ്വർ പൂജാര മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ 50 നേടിയത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. പക്ഷേ വിരാട് കോഹ്ലി മോശം ഫോം തുടരുന്നത് തലവേദനയുമാണ്. വാലറ്റ നിര പ്രത്യേകിച്ചും അക്സർ പട്ടേൽ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കുന്നുണ്ടെങ്കിലും ടോപ്പ് ഫൈവിൽ നിന്നും സംഭാവന ലഭിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആദ്യ ദിനത്തിലെ ആദ്യ സെഷൻ മുതൽ ടേൺ ചെയ്യുന്ന പിച്ചുകളാണ് കഴിഞ്ഞ മൂന്ന് ടെസ്റ്റുകളിലും ഇന്ത്യ ഒരുക്കിയത്. പക്ഷേ കഴിഞ്ഞ ടെസ്റ്റിൽ ഇത് ഇന്ത്യയെ തന്നെ തിരിഞ്ഞുകുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സ്പിൻ ബോളിങ്ങിനെയും ഒപ്പം ബാറ്റിങ്ങിനെയും തുണയ്ക്കുന്ന കൂടുതൽ ബാലൻസുള്ള പിച്ചായിരിക്കണം നാലാം ടെസ്റ്റിനായി ഇന്ത്യ ഒരുക്കേണ്ടത്. ഇൻഡോറിലേതുപോലെയുള്ള പിച്ച് ഒരു ടെസ്റ്റ് മത്സരത്തിന് ഒട്ടും യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടായിരിക്കണം അഹമ്മദാബാദിലെ പിച്ച് തയ്യാറാക്കാൻ രാഹുൽ ദ്രാവിഡും രോഹിത് ശർമ്മയും നിർദ്ദേശം നൽകേണ്ടത്. അതേപോലെ തന്നെ DRS കോളുകൾ എടുക്കുന്ന കാര്യത്തിലും നാലാം ടെസ്റ്റിൽ ഇന്ത്യ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇൻഡോറിലെ കഴിഞ്ഞ ടെസ്റ്റിൽ റിവ്യൂ എടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ പ്രകടനം തീർത്തും ദയനീയമായിരുന്നു. ഇന്നിംഗ്സിൽ അനുവദിക്കപ്പെട്ട മൂന്ന് റിവ്യൂകളും ആദ്യ ദിനം തന്നെ ഇന്ത്യ കളഞ്ഞുകുളിച്ചിരുന്നു. 45 ഓവറിനുള്ളിൽ എല്ലാ റിവ്യൂകളും എടുത്തു കഴിഞ്ഞതോടെ പിന്നീട് അമ്പയറുടെ ചില തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാൻ ഇന്ത്യക്ക് അവസരം ലഭിച്ചിരുന്നില്ല. മാത്രമല്ല വിക്കറ്റ് ലഭിക്കേണ്ടിയിരുന്ന RAS ഓവറിലെ ഒരു റിവ്യൂ ആശങ്ക കാരണം ഇന്ത്യ എടുത്തുമില്ല.